പീപ്പിൾ ഓയിസ് കേരളയിലേക്ക്. കുതിരയെ മെരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടമുള്ള കാര്യമാണ്. കുതിരയല്ല പല മൃഗങ്ങളെയും മെരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടമുള്ള കാര്യമാണ്. 19 വയസ്സിൽ ശരിക്കും കുതിരയെ വരച്ച വരയിൽ നിർത്തുന്ന അജ്മീറിനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അജ്മീർ എന്തൊക്കെയുണ്ട് വിശേഷം? ആണല്ലേ, അങ്ങോട്ട് നോക്കാം. അജ്മീറിന്റെ വീട് എവിടെയാ? എന്റെ സ്ഥലം കൊല്ലം ചാത്തന്നൂരാണ്. എങ്ങനെയാണ് ഈ കുതിരയെ മെരുക്കുന്ന അല്ലെങ്കിൽ കുതിരയെ ഇങ്ങനെ റൈഡ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയത്? ഞാൻ എന്റെ കുഞ്ഞുനാളിൽ ഇറങ്ങിയതാണ്. ഞാൻ സംഗതി എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ വരുന്നത് തന്നെ നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരു ഇക്ക എന്റെ കുഞ്ഞുനാളില്, അന്ന് ഞാൻ പൊടിയാണ്, എന്റെ കുഞ്ഞുനാൾ ഇപ്പോഴും പൊടി തന്നെയാണ്. അന്ന് ആ ടൈമിന് ഞാൻ ഒരു ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് ഒരു കുതിരയെ കൊണ്ടുവന്നു. ഞാൻ ആ കുതിരയെ കൊണ്ടുവന്നു, ഞാൻ ആ കുതിരയൊക്കെ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആ കുതിരയുടെ കൂടെ നിന്നു. ആ പുള്ളിക്കാരൻ കുതിര കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ്റെ കൂടെ എനിക്ക് പറഞ്ഞു ആ ടൈമിന്. അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കി കണ്ടു പഠിച്ചു വന്നിട്ട് ആ കുതിരയ്ക്ക് പേരിട്ടതില്ല. ഞാൻ തന്നെ അവിടെ ഒരു വെച്ച് അവിടെ വെച്ചൊരു പേര്, കൊല്ലത്താണ് വീട്, ആ എന്റെ സ്ഥലം കൊല്ലം. അവിടെ വെച്ചിട്ട് ഞാൻ ആ കുതിരയ്ക്ക് ഇടാൻ വേണ്ടി ഒക്കെ ഒരു പേര് ചോദിച്ചു, എന്നോടല്ല മോനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോൻ പറഞ്ഞു, ഞാൻ ഒരു പേര് പറഞ്ഞത് സുൽത്താന. അപ്പോൾ അക്കടെ മോന് ആ പേര് തന്നെ പറഞ്ഞു. ആ കുതിരയ്ക്ക് അങ്ങനെ ആ പേര് ഫിക്സ് ചെയ്തു. പിന്നെ ആ കുതിര ഞാൻ തന്നെ ആയിരുന്നു നോക്കുന്ന. ആ കുതിര കുഞ്ഞു കുതിരയായിരുന്നു, ഒരു 4 മാസം 5 മാസത്തിൽ വന്നതായിരുന്നു. പിന്നെ വലുതായി എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കാരണം, എന്തോ ഒരു സൈനസ് പ്രോബ്ലം, അങ്ങനെ ഒരു പ്രോബ്ലം കാരണം കുതിര മരിച്ചു പോയായിരുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ ഒരു അബ്ലാക്ക് കുതിര കൊണ്ട് ബോർഡിങ്ങിന് കൊണ്ടുവന്നു. അതിൽ നിന്ന് പിന്നെ തുടർച്ചയായി പിന്നെ ഞാൻ കൊല്ലം ബീച്ചിൽ, അന്ന് എനിക്ക് അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങളെ അറിയാവും, കുതിരയുടെ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. ഓരോ കാര്യങ്ങൾ പഠിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോയി ഓരോ ആൾക്കാരെ ആട്ടും തുപ്പും കേട്ട് ഓരോന്ന് പഠിച്ചെടുത്തു. ആട്ടും തുപ്പും കേട്ട് പഠിച്ചെടുത്ത് ഓരോ കാര്യങ്ങൾ, കുറെ തല്ലും കൊണ്ടിട്ടുണ്ട്, തല്ലും കൊണ്ട് പഠിച്ചിടങ്ങളുണ്ട്, തല്ലും കൊണ്ട് ഓരോ കാര്യങ്ങൾ പഠിച്ചെടുത്തു. കുതിരയുടെ കാര്യങ്ങൾ ഏറ്റവും ഇഷ്ടം അറിയാവുന്ന കാര്യങ്ങൾ പഠിച്ചു. ഈ 19 വയസ്സിൽ ഇത്തരം ഒരു രീതിയിലേക്ക് വരാനുള്ള സാഹചര്യമാണോ വീട്ടിലുള്ളത്? വീട്ടിലെ സാഹചര്യം ഒന്നും ഒരു കുഴപ്പമേ ഇല്ല. വീട്ടിലെ സാഹചര്യമോ പൈസയ്ക്ക് ഒന്നും ഒരു കുഴപ്പമില്ല. ഇത് എന്റെ ഒരു ക്രേസിന്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. ഇത്തരം രീതിയിലേക്ക് പഠിക്കുമ്പോ അതിനൊരു ബാക്കിൽ ഒരു കഥ ഉണ്ടാവില്ലേ? ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ടോ വീട്ടിലെ കാര്യങ്ങളോ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെല്ലാവരും ഹാപ്പിയാണ്, ഒരു കുഴപ്പമോ കാര്യങ്ങളോ എനിക്കൊരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് എൻ്റെ ഒരു ക്രൈസിൻ്റെ പുറത്ത്, ഇനി കുതിരയില്ലേ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ക്രൈസിൻ്റെ പുറത്ത് പെറ്റ് എനിക്ക് എപ്പോഴും കൂടെ കാണണം. ഒന്ന് ഇത് ഹാംസ്റ്ററോ മൈസോ എന്തെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പെറ്റ് കാണണം, ഇല്ലാണ്ട് കെയർ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതേപോലെയാണ് കുതിര. ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ കുതിരയെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിലും ബൈക്കിന് കൈ കാണിച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്തുനിന്ന് എറണാകുളമായാലും കൊല്ലത്തുനിന്ന് കല്ലമ്പലം ആയാലും അവിടെയൊക്കെ ബൈക്കിൽ കൈ കാണിച്ച്, എന്തെങ്കിലും പൈസ ഇല്ലാഞ്ഞിട്ട് ബൈക്കിന് കൈ കാണിച്ച് ഞാൻ പോയിട്ടുണ്ട്. എവിടെ പോയിട്ടുണ്ട്? എവിടെ പോയിട്ടുണ്ട്? പല സ്ഥലത്തും ഞാൻ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. കൊല്ലത്ത് കല്ലമ്പലം പോയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കൊല്ലത്തുനിന്ന് എറണാകുളം ഒരു വട്ടം പോയിട്ടുണ്ട്. കുതിര അത്ര ഇഷ്ടമാണോ? കുതിര അത്യാവശ്യം. കുതിരേന്റെ ഒരു സ്വഭാവം എങ്ങനെ? ആളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സ്നേഹിച്ചു കഴിഞ്ഞാൽ കൂടെ നിൽക്കും. അങ്ങോട്ട് നോക്കാട്ടോ. സ്നേഹിച്ചു കഴിഞ്ഞാൽ കുതിര എന്ന് പറയുന്ന ജീവി എന്തിനും കൂടെ നിൽക്കും. പക്ഷേ അതിന് ഏറ്റവും കൂടുതലും അടിപ്പോ ഓവറായിട്ട് നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. ഒരു മയത്തിൽ ഓവർ സ്നേഹിച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഒരു നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, നമ്മളിപ്പോൾ ദേഷിക്കുക, നമ്മളിപ്പോൾ ഓവർ സ്നേഹിച്ചിരിക്കുക, നമ്മളിപ്പോൾ ഒന്ന് ദേഷിക്കുക എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവരത് ക്യാച്ച് ചെയ്യും, അവരത് മനസ്സിൽ വെച്ചിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. മനസ്സിൽ വെക്കുമെന്ന് പറഞ്ഞാൽ 150% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു മയത്തിൽ കൺട്രോൾ ചെയ്ത് പോയാൽ അവർക്ക് സ്നേഹമാണ്, നമുക്കൊരു ആശ്വാസമാണ്. അങ്ങനെയുള്ള രീതിയിൽ കൊണ്ടുപോവുക പരമാവധി എല്ലാ കുതിരകളെയും. അങ്ങനെയാണ് ഞാൻ പഠിച്ചേക്കുന്നത്. ഏകദേശം എത്ര ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ട്? ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല ആൾക്കാരെ എല്ലാം പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഈ കുതിര അല്ലാതെ വേറെ എന്തെങ്കിലും ട്രെയിൻ ചെയ്യുന്നുണ്ടോ? അത്യാവശ്യം പെറ്റ്സുകൾ കിടപ്പുണ്ട്, അത്യാവശ്യം പെറ്റ്സുകൾ എന്തെങ്കിലും ഉണ്ട്. ഹാംസ്റ്റർ, മൈസ്, ഷുഗർ ഗ്ലൈഡർ, ഞാൻ അതെല്ലാം കാണിച്ചുതരാം. എന്തെങ്കിലും കിടപ്പുണ്ടോ? എല്ലാ പെറ്റ്സും എന്തെങ്കിലും അത്യാവശ്യം കിടപ്പുണ്ട്. ഇനി നമ്മൾ പെറ്റ്സ് വേറെ വരുന്നുണ്ട്. ശരിക്കും പഠിക്കാൻ അത്ര സിമ്പിൾ ആണോ? ശരിക്കും സിമ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ സിമ്പിൾ അല്ല. ഒരു സൈഡിൽ ആണോ അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. പഠിച്ചെടുക്കണം എന്ന് പഠിക്കണം എന്ന് താല്പര്യപ്പെട്ട് അവരുടെ ക്രേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ
ഇതിനെ അഡിക്റ്റ് ആവാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി പറ്റുന്ന സാധനമല്ല കുതിര. കുതിര അടിച്ചിട്ടുള്ള തട്ടിന്നുള്ളതെന്നല്ല, അവരെ പഠിക്കണം, അവരെ നമുക്ക് പഠിച്ചെടുക്കണം, അതിനെ നമുക്ക് കയ്യിലിഴക്കണം എന്നുള്ള മൈൻഡ് വേണം, എന്നാലേ നമുക്ക് കാര്യം നടക്കുള്ളൂ. 19 വയസ്സിൽ ഒരാള് കുതിര റൈഡിങ് പഠിപ്പിക്കുക, അല്ലെങ്കിൽ ആ കുതിരയോടുള്ള ഇഷ്ടം കൊണ്ട്, അതായത് പലപ്പോഴും നമ്മൾ പറയും ട്രെയിനിങ് ക്ലാസ്സിൽ പോയി പഠിക്കണം, മറ്റുള്ള സംഭവമൊക്കെ ചെയ്യണം എന്ന് പറയുമ്പോഴും സ്വന്തം പ്രയത്നത്താൽ ബൈക്കിൽ അജ്മീർ പറയണ്ടായി, ബൈക്കിൽ പൈസ ഇല്ലാതെ ബൈക്കിൽ കയറിയിട്ട് കൈ കാണിച്ച് കയറിയിട്ട് കുതിരനെ പോയിട്ട് കാണുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു കുതിരനോടുള്ള ഒരു ക്രേസും ഇഷ്ടമൊക്കെയാണ് ഈ അജ്മീറിൻ്റെ ലൈഫിൽ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അതെ, തീർച്ചയായും. അജ്മീറിനോട് അജ്മീറിൻ്റെ സഹായം വേണ്ട ആളുകൾക്ക് ഞാൻ താഴത്ത് നമ്പർ കൊടുക്കുന്നുണ്ട്. അജ്മീർ കുതിര ഒരു 28 ദിവസം പഠിച്ചു തോന്നും, അല്ലേ? 28 ദിവസത്തിന്റെ കോഴ്സ് ഉണ്ട്, 20 ദിവസത്തിന്റെ കോഴ്സ് ഉണ്ട്, 28 ദിവസത്തിന്റെ കോഴ്സ് ഉണ്ട്. അപ്പൊ 28 ദിവസത്തിലൊക്കെ ശരിക്കും ഒരു കുതിരനെ വാങ്ങിയിട്ട്, ഇപ്പൊ പെട്രോളിന്റെ വിലവർദ്ധനക്കെ അറിയാമല്ലോ, അല്ലെ, ഡീസലും പെട്രോളിന്റെ ഒക്കെ. അപ്പൊ കുതിരയൊക്കെ സവാരി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അജ്മീറിനെ കണക്ട് ചെയ്യുക, ആ രീതിയിലേക്ക് പോവുക. അതുപോലെ തന്നെ പറയാനുള്ളത്, ഇപ്പോ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? കണ്ണൂരാണ്. കണ്ണൂര് കൊട്ടിയൂർ ചുങ്കക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയ ഗാർഡൻ എന്ന് പറയുന്ന ബയോഡൈവേഴ്സിറ്റി പാർക്ക് ആൻഡ് റിസോർട്ടിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ പെറ്റ്സിന്റെ കാര്യങ്ങളും ഹോർട്സ് കാര്യങ്ങളും എല്ലാം ഞാനാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. എല്ലാവരും ഉഷാറാണ്. ഇപ്പൊ തന്നെ ചേട്ടായി എന്നെ കണ്ടാണല്ലോ അവിടെ. നന്നായിട്ടുണ്ട്. അപ്പോ ബാക്കിലിരുന്ന് ക്യാമറ ചെയ്യുന്നത് സുൽത്താനാണ്. കണ്ണൂരിൽ നിന്നും, കണ്ണൂർ കൊട്ടിയത്ത് നിന്നും സുൽത്താനൊപ്പം ബാബു, ടീപ്ലോയ്സ് കേരളം.